हाय फ्रेंड्स एय वीडियो एल स्वागत अब एपड़ी षेर सब्सक्राइब वीडियो का मार्क अब या लोकमेम का रियालिटी षो रियालिटी षो बिग बॉस आ बिग बॉसी मट भाव अगर चेंजी कम डेली प्रश्न ना वैका एंट्री वह चुनाव ओड़े निलिंग आए पशे अवे प्रश्न एण कूड़कूड़ वे दिवस बैड वर्ड्स यूस नामा षो नीवान ताकोन इथि कम जन अभिप्राय विलय कोलिटी षो चाहे या बिग बॉस मनस एविक्षन आयुम इ बैड वर्ड्स यूस रूम मूं प्रावश्य बैड वर्ड अद अंतर बिग बॉस विद नल्कि विषय इंप वाल ट्रेंडी वह रियास विरियन विरियन कुछ ब्लसी पर लक्ष्मी प्रिय अग्रसीव टाइपाण कम एला जीविक कम बैड वर्ड्स अद यूस कम नीती चिंती प्रवर्कान विनियन तोदी पशे रियास ओपा कम फस्ट ना लालेट चोदी फस्ट पर सयत ओर अभिप्राय पर अब एल ओरा पू वचू बाकी इंटू मार्क कम वे आरोप फेक आयरान अलगिंग अगर पर कुरे अब ना विचार मैं रीड पेटा अत्यावश्यम मेचर्ड आया वयसिंग अत्यावश्यम मेचर्ड आया या विचार पे ना मेन नोर वह मेन ना अवर टार्गेट मेन टार्गेट रोबिनी कमिया जन वनोर ऐटों कूड़ल जन जन सपोर्ट रोबिन अब रोबिने एर्त निका पेटर आ और बिग बॉस जासी निमिष नेगटीव कंपिड़े और ना वाकूम पर नेगटीव कंपिड़ पर नमें निमिष जासमीन अदानेंगे वेर क्यों ई रोबिद कहना कूड़ल इतना जासमीन निमिषा अब इवन ऑलरेडी अरे अद निमिष रू मू प्रवश्यम फस्ट प्रावश्यम नम्बर निमिष एविक्ट अब सीक्रेट रूम रामा प्रावश्यम एविक्ट समय अब क्याप्शन मूा प्रावश्यम वह ई आज इला एविक्ट अब आवन निमिष के अत्यावश्यम सपोर्ट कम निमिष पंडते अपड़ी कल जास्मिन जास्मिन वहजिनालिटी कल ऐटों कूड़ा सपोर्ट अदबिनेर कूटपिड़े संसा रोबिने कम अवड़े नमुक निमिष जास्मिन नमें क्याप्टन ईर ईच्चे क्याप्टन जास्मिन अवड़ोर इवर रू रोबिन रियासु तमिल प्रश्न अब सोलवान नोक सोलवे रू वशत नमुक पर अलग चाड़ीटा पर कम रोबिने नोकी पर नमुक करक्ट मनस कम स्टॉप अलग आ वड़क स्टॉप इन अवड़े अब एरीवील पर अगर प्रोवोकान अवड़े नमु शीडियो का क्याप्टन निक अब न्याप्टन आम एड़क तीन कहने पे अल इन लालेट पर संभव लालेट इन पर अत्यावश्यम ताकी कमें क्याप्टनसी ना पर समय पेटे मेन्टली डाउन आईपोई कम तौर नवीन चेटन शेन्टी इधाव जास्मिन आचार कम चुना विषम चल ऐसी विपयद करिया निकल जिम अलग बोलडाणीटत्र दिवस करियापड़ी पशे लालेट जस्ट पर आगे डाउन अब्सटे क्विटी अपड़ प्रश्न रोबिन कम रोबिन सेलफ रेस्पेक्ट निकोपोल निका कहल रोबिन टारगेट कम रियासुट प्रश्न रियास अगर पर कम अपड़ पर पेसनल अटाक पेसनल अटाक एंी पेसनल अटाक अद सें संभव रियास अवड़े अदरू निमिष आने जास्मिन आयुम रियासें सपोर्ट मेन कम ऑलरेडी
ഈ റിയാസും നവീനയനും ഈ ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ, അതായത് നമ്മുടെ ഇതിൻ്റെ റൂമിൽ ഇരുന്നിട്ട് പറയുന്നത്, ലക്ഷ്മി പ്രിയ എങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ അവരെ സേവ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഓരോ ക്യാരക്ടറിനെയും അവർ ഇത് വെച്ച് പറയുന്നുണ്ട്. അത് എല്ലാവരും ഈ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് മൊത്തം ഇത് കേട്ടതാണ്. അപ്പോൾ എല്ലാവരും അവർക്കെതിരായിട്ടാണ് നിന്നത്. പക്ഷേ നമ്മുടെ നിമിഷയും ജാസിനും വളരെ തന്ത്രപൂർവ്വമായിട്ടാണ് അവരെ വെൽക്കം ചെയ്തത്. കാരണം ഇങ്ങനെയൊക്കെ ദേഷ്യം ഉണ്ടായിട്ടും അവരെ നല്ല രീതിയിൽ അവരോട് സംസാരിച്ചാൽ മാത്രമേ അവർക്ക് തുടർന്ന് പോകാൻ പറ്റൂ എന്നുള്ളത് അവർക്ക് തോന്നിയത് കൊണ്ടാവാം അവരോട് നല്ല രീതിയിൽ, അല്ലെങ്കിൽ അവരൊപ്പം ഫ്രണ്ട്ഷിപ്പ് കൂടി നിൽക്കുന്നത്. വിനയേട്ടനെ ഞാൻ പറയുന്നില്ല, കാരണം അയാൾ ബോൾഡൻ, അയാൾ ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. പക്ഷേ റിയാസിനെ കുറച്ചൊരു ഇത് നിന്നില്ലെങ്കിൽ അവർക്കറിയാം, അതുകൊണ്ടാണ് അവരങ്ങനെ നിന്നത്. പിന്നെ ഞാൻ പറയുന്നത്, ഇപ്പോൾ റിയാസ് പറയുന്നുണ്ട് ഞാൻ ബാഡ് എന്താ, അവൻ പറയും സ്റ്റേ ബാക്ക്, അതായത് എൻ്റെ അടുത്ത് വരരുത്, എന്ത് പ്രശ്നം ഉണ്ടാക്കും അവൻ്റെ അടുത്ത് വരരുതെന്നാണ് പറയുക. പിന്നെ ആര് പറയുന്നതും കേൾക്കില്ല, അവൻ പറയുന്നത് മാത്രമാണ് സത്യം. അവിടെ നിന്ന് എല്ലാവരും പറയുന്നുണ്ട് ബാഡ് വേർഡ്സ് യൂസ് ചെയ്യരുത്, അത് ശരിയല്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് ഇത് ഞാൻ ബാഡ് വേർഡ്സ് അല്ല, ഇത് ഞാനൊരു വാക്കാണ് പറയുന്നത്. അപ്പോൾ എന്ത്, ഈ ബാഡ് വേർഡ്സ് മലയാളത്തിൽ പറഞ്ഞാലും ഇംഗ്ലീഷിൽ പറഞ്ഞാലും സെയിം മീനിങ് ആണ് വരുന്നത്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ വെറും പൊട്ടന്മാരല്ല, അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന കണ്ടസ്റ്റൻസും വെറും വിഡ്ഢികളല്ല. കാരണം ഇതെല്ലാവർക്കും ഇതിൻ്റെ മലയാളവും ഇംഗ്ലീഷും ഏത് പിള്ളേർക്ക് പോലും അറിയാം. കാരണം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ് മോനെ ഇതിങ്ങനെ പറയരുത്, ഇതിൻ്റെ ഇംഗ്ലീഷ് ഇങ്ങനെയാണ്, ഇത് നമ്മൾ തിരുത്തി കൊടുത്തു കൊണ്ട് വരുന്നതാണ്. അപ്പം ഈ ഒരു ഇത് അവൻ അവിടെ പറയാമെങ്കിൽ റോബിൻ പറഞ്ഞത് എന്തുകൊണ്ട് അത് തെറ്റാന്ന് പറയുന്നത്. നമ്മളെ ജാസ്മിൻ ഒരുപാട് തെറി വിളിച്ചു, റിയാസ് വിളിക്കുന്നുണ്ട്, പക്ഷേ ഇവിടെ മെയിൻ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് റോബിൻ്റെ തെറിയാണ്. കാരണം റോബിൻ പറഞ്ഞു, അല്ലെങ്കിൽ റോബിൻ അങ്ങനെ ചെയ്തു, റോബിൻ ഇങ്ങനെ ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷേ മറ്റുള്ളവരും എങ്ങനെ ചെയ്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ ചെയ്തതെന്ന് ആരും പറയുന്നില്ല. പിന്നെ റോബിൻ്റെ ഭാഗത്തുണ്ട് തെറ്റ്, തെറ്റില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്തിട്ട് പറയുമ്പോൾ ആ ഒരു ഇത് ഏത് സമയം, ഇപ്പോൾ ലക്ഷ്മി പ്രിയ ഇപ്പോൾ കഴിഞ്ഞ് ഇന്നലെ നടന്ന എപ്പിസോഡിൽ ഇടിക്കാനുള്ളൊരു ടാസ്ക് വെച്ചിരുന്നു, ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ളവരോട് നമുക്ക് ഇടിക്കുകയാണ്. അതിന് ഏറ്റവും കൂടുതൽ പേര് വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ റോബിൻ്റെയാണെന്ന്. കാരണം അപ്പോൾ നമ്മുടെ ലക്ഷ്മിപ്രിയ അവൻ ഇടിക്കുന്നത് എന്താണ്, ഇത്രയും കേട്ടിട്ട് നിനക്ക് നാണമില്ലേ, ഇതൊക്കെ എന്തിനാ കേൾപ്പിക്കാൻ നീ ഇവിടെ നിൽക്കുന്നത്, എനിക്ക് കേൾപ്പിക്കാണ്ടിരുന്നൂടെ എന്നിട്ട് ആ ഒരു സങ്കടത്തിലാണ് ഇടിക്കുന്നത്. ആ ഒരു തന്നെയാണ് എനിക്കും പറയാനുള്ളത്, എനിക്കെന്നല്ല അവനെ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങൾക്ക് അത് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ റിയാസ് പറയുന്നത് അവൻ ഫേക്കാണ്, ദേഷ്യം പോലും ഫേക്കായിട്ടാണ് പറയുന്നത്. പെണ്ണുങ്ങളടുത്ത് വരുമ്പോൾ വേറൊരു പോയിന്റ് ഞാൻ പറയുന്നത്, പെണ്ണുങ്ങളടുത്ത് വരുമ്പോൾ അവൻ പറയുന്നില്ല സ്റ്റേ ബാക്ക്, കാരണം ദിൽഷയും റിയാസും തമ്മിലുണ്ടായ പ്രശ്നത്തിൽ അവൻ പറയുന്നില്ല, അവൾ അടുത്ത് വരുമ്പോൾ പോലും പറയുന്നില്ല നീ ബാക്കോട്ട് നിൽക്കുക എന്ന് പറയുന്നില്ല. പക്ഷേ നമ്മളെ റോബിൻ ഡോക്ടറും അതുപോലെ തന്നെ വേറെ ആരൊക്കെ ആയിട്ട് റോബിൻ ഡോക്ടറും വിനയനുമായിട്ടുള്ള അവർ തമ്മിലുള്ള പ്രശ്നത്തിന് ഇവർ രണ്ടും അടുത്ത് പോകുമ്പോൾ അവൻ പറയുന്നത് സ്റ്റേ വേ എന്ന്. എന്ത് സ്റ്റേ വേ, കാരണം പെണ്ണുങ്ങൾ വരുമ്പോൾ അവന് ഒരു വിഷയമില്ല, പക്ഷെ ആണുങ്ങൾ വരുമ്പോൾ അവനത് വിഷയമാണ്. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവൻ എന്താ പറയുക, അവൻ അവൻ്റേത് മാത്രമായ ശരിയാണ്, അവൻ്റേത് മാത്രമായ തെറ്റുകളാണ്, അവൻ കാണുന്നത് മൊത്തം ശരിയാണ്. എല്ലാം പെട്ടെന്ന് ഇപ്പോൾ ലാലേട്ടൻ തന്നെ മുത്തിൻ്റെ പ്രശ്നം തന്നെ, ജയിൽ ടാസ്കിൽ മുത്തിൻ്റെ പ്രശ്നം തന്നെ അവൻ ചെയ്തതല്ല അവൻ പറയുന്നത്. അവൻ ചെയ്തതല്ല, അവൻ ഇങ്ങനെ ചെയ്തു എന്നുള്ളതല്ല പറയുന്നത്. കാരണം റോബിൻ ഇങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ നിർത്തിയത്. അപ്പോൾ തന്നെ ലാലേട്ടൻ തിരിച്ച് മറുപടി എന്താ ഇത് പറഞ്ഞത്, ഇനി ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഷോയാണ്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞത് ഞങ്ങൾക്ക് അറിയാൻ കഴിയുന്നില്ല. അതിനുശേഷം അവനൊന്നും മിണ്ടിയിട്ടില്ല. പിന്നെ ഇവൻ നമ്മളെ ഡോക്ടർ റോബിൻ എന്ന് പറഞ്ഞത് ഇങ്ങനെ ഇടിക്കുകയാണ് ചെയ്ത്, അവനെയാണ് ഇടിച്ചത്. ഇടിച്ചപ്പോഴും എനിക്ക് നീ ഇടിച്ചാൽ ഒരു പുല്ല് വില, ആ ഒരു മെൻറ്റാലിറ്റിയെ കാണുന്നത്. കാരണം ഇങ്ങനൊരു ഷോയാണ് അവനെ ചിന്തിക്കുന്നില്ല, കാരണം ഒരു ആർക്കും ഒരു വില പോലും അവിടെ കൊടുക്കുന്നില്ല. അവൻ അവൻ്റേതായ തീരുമാനങ്ങളാണ് അത് എടുക്കുന്നത്. നന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ ചീത്തതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അവനവൻ്റെ നിലപാട് നിൽക്കുന്നത് തന്നെയാണ് അവർക്കിഷ്ടം. ഇപ്പം എനിക്ക് തോന്നുന്നു എന്തുകൊണ്ടും നല്ലത് റോൺസനാണ്, കാരണം ഒരു കാര്യത്തിന് ഇടപെടുന്നില്ല, അവനായി അവൻ്റെ പാടായി. പക്ഷേ കളിക്കേണ്ട കാര്യത്തിൽ കളിക്കുന്നുണ്ട്, അവൻ്റെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അവൻ ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ ഇപ്പോൾ ദിൽഷയാണെങ്കിൽ ദിൽഷനെ വലിച്ചഴച്ചിട്ടുണ്ട് ഇതിലേക്ക്. ചിലപ്പോൾ ദിൽഷയ്ക്ക് ഇവർ നല്ല ഫ്രണ്ട്സ് മാത്രമായിരിക്കാം, പക്ഷേ ഈ ഒരു സമയത്ത് അവളെ വലിച്ചഴക്കേണ്ട കാര്യമില്ല. കാരണം അവരവിടെ നിൽക്കും എന്നുള്ളത് അവന് 100% ഉറപ്പാണ്. അപ്പോൾ ആ ഒരു ഇതിൽ ആണ് ഇവനോട് ഈ ഒരു ഇത് കാണിക്കുന്നത്. കാരണം ഇപ്പോൾ അഥവാ റോബിൻ ഔട്ടാവുകയാണെങ്കിൽ, ഔട്ടാവൂല എങ്കിൽ പോലും ഔട്ടാവുകയാണെങ്കിൽ അവൻ്റെ അടുത്ത ടാർഗറ്റ് ജാസ്മിനും നിമിഷയായിരിക്കും. കാരണം ചിലപ്പോൾ ജാസ്മിൻ ഇവനെ വെച്ച് കളിക്കുന്നുണ്ടാവും എന്ന് നമുക്ക് മനസ്സിലാവായിട്ടാണ്, ചിലപ്പോൾ അവളുടെ ഉള്ളിലുണ്ടാവും ആ ഒരു ഇതാണ് അവിടെ നടക്കുന്നത്. പിന്നെ പറയുന്നത് ജാസ്മിൻ്റെ ഈ ഒരു
ക്യാപ്റ്റൻസി മത്സരത്തിൽ അവളൊരു ഇതാണ് അവക്കാരൻ ഓൾറെഡി തോന്നിക്കഴിഞ്ഞു ഞാൻ കളിക്കുന്ന ശരിയല്ലാന്ന്. അതുകൊണ്ടാണ് തല കരകുന്ന പോലെ അഭിനയിച്ചു അവൾ റെസ്റ്റ് റൂമിൽ പോയി അവിടെ നിന്ന് ഇതായി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് കരയുന്നുണ്ട്. പിന്നെ വളരെ മിസ്സ് ചെയ്യുന്നുണ്ട് ആരവളെ പട്ടിക്കുട്ടീനെ അവളെ അവരവരൊക്കെ മിസ്സ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ആ ഒരു ഇത് പറഞ്ഞതുകൊണ്ട് ലാലേട്ടൻ ഇന്നലെ നടന്ന എപ്പിസോഡിൽ അവരെ കാണിച്ചു കൊടുത്തു. കാരണം എന്തുകൊണ്ടാണ് അത് കാണിച്ചു കൊടുത്തത്? ഇത്രയും പേർക്ക് ഇവിടെ മക്കളെ വിട്ടിട്ട് വരെ വന്നവരുണ്ട്. ജസ്റ്റ് ഒരു പട്ടിയായ ആ പട്ടിക്കുട്ടീനെ കാണിച്ച് കൊടുക്കണമെങ്കിൽ അവർക്കറിയാം ഈ ബിഗ് ബോസ് എന്ന് ബിഗ് ബോസ് എന്നല്ല ഏതൊരു ഷോയും നോക്കുന്നത് അവർക്കുള്ള അസറ്റാണ്. കാരണം ജാസ്മിനെ പോലുള്ള ഒരാൾ തനിയെ ക്വിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അവർക്കതിനൊന്നും, കാരണം അവർക്ക് നല്ലൊരു കളിക്കാരി അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിനെയാണ് അവിടെ നിന്ന് നഷ്ടപ്പെടുന്നത്. കാരണം നമ്മുടെ ആ ഷോൻ്റെ ഒരു ത്രില്ലിംഗ് എന്ന് പറയുന്നത് അന്ന് ജാസ്മിൻ തന്നെയാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല. ജാസ്മിൻ തന്നെയാണ് ആ കളീൻ്റെ ഒരു കളി ഒരു ഓളത്തെ കൊണ്ടുവന്ന് ജാസ്മിൻ തന്നെയാണ്. അതിൻ്റെ വലിയൊരു പങ്ക് ജാസ്മിൻ ഉണ്ട്. അപ്പോൾ അങ്ങനൊരു അസറ്റ് നമ്മളെ ഷോ നിന്ന് പുറത്തു പോകുമ്പോൾ അത് ബിഗ് ബോസിൽ നിന്ന് നഷ്ടമാണ്. നമ്മൾ നഷ്ടക്കച്ചവടത്തിന് ആരും നിൽക്കില്ലേ. അപ്പോൾ അത് തനിയെ കിറ്റ് ചെയ്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അവൾക്ക് അവളെ പട്ടിക്കുട്ടീനെ കാണിച്ചു കൊടുത്തത്. അല്ലെങ്കിൽ ഇവിടെ മക്കളെ വരെ, ചെറിയ മക്കളെ വരെ വിട്ടിട്ട് വന്ന അമ്മമാരുണ്ട്. ആ അമ്മമാർക്ക് വരെ മക്കളെ കാണാൻ പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷേ എന്ത് ആ പട്ടിക്കുട്ടീനെ കാണിച്ചു കൊടുത്തതിൻ്റെ ഇതിലും ബിഗ് ബോസിന് വേറൊരു കളിയുണ്ട്. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. കാരണം അവളോടൊരു പ്രത്യേക ഇത് കാണിക്കുന്നത്, ഇതുവരെ അവളെ ചീത്ത പറയാണ്ട് നിന്ന ലാലേട്ടൻ ജനങ്ങളുടെ ഇത്രയും ഒരു ഇത് കണ്ടുകൊണ്ട് മാത്രമാണ് ഇപ്പം ഇന്നലെ അവരെ മൂന്ന് പേരെയും വിളിച്ചിട്ട് താക്കീത് ചെയ്തത്. പിന്നെ പറയുന്നുണ്ട് ഏത് സമയം റോബിന് താക്കീത് കൊടുക്കുകയാണ്, അവൻ ഏത് സമയം എങ്ങനെയാണെന്നും ചെയ്യില്ലെന്ന് പറയുമ്പോൾ അവിടെ അവരെ നിർത്തുന്നത്. കാരണം അവരങ്ങനെ നിർത്തിക്കല്ല, കാരണം ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് അവിടെ നിർത്തുന്നത്. പിന്നെ ബിഗ് ബോസിന് ഈ പറഞ്ഞ ഒരു അസറ്റാണ് ഈ റോബിൻ എന്ന് പറയുന്നത്. നമ്മുടെ ജാസ്മിൻ, റോബിൻ അവരൊക്കെ ഒരു അസറ്റ് തന്നെയാണ്. ഈ റിയാസ്, റിയാസിന് ഒരിക്കൽ പോലും ഇതൊന്നും പോകാൻ കഴിയുന്നില്ല. പിന്നെ ദിൽഷ, ദിൽഷ എന്ന് പറയുന്നത് ജനങ്ങൾക്കിടയിൽ, അല്ലെങ്കിൽ അവർക്കൊന്നുമില്ലെങ്കിലും പക്ഷേ ജനങ്ങൾക്കിടയിൽ എത്തുമ്പോൾ അവരെന്തോ ഉള്ളിലുണ്ട് എന്നുള്ളൊരു തോന്നലുണ്ട്. അപ്പോൾ ആ ഒരു ഇതൊക്കെ ഈ യൂട്യൂബ് ചാനലിൽ, യൂട്യൂബിൽ വരുന്ന കമൻറ്റും കാര്യങ്ങളൊക്കെ ബിഗ് ബോസും വായിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അതിലുള്ള ആൾക്കാർ വായിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇത് കൊണ്ടാണ് ദിൽഷ എനിക്ക് പോകാൻ ചാൻസ് ഇല്ല തോന്നുന്നത്. അപ്പോൾ ഡോക്ടർ ടാർഗറ്റ് ചെയ്ത് ഡോക്ടർ പുറത്താക്കുമെന്ന് നമുക്കറിയില്ല. നമുക്ക് ഷോ കണ്ടാലാണ് അറിയാം ആരാണ് പുറത്ത് പോകാന്നുള്ളത്. ഇന്ന് 50-ാമത്തെ ദിവസം തികയാണ്. ഇന്ന് രാത്രി എലിമിനേഷൻ നടക്കുമോ അല്ലെങ്കിൽ നടക്കാണ്ടിരിക്കുമോ, ഇനി സീക്രട്ട് റൂമിലേക്ക് അയക്കുമോ ഒന്നും നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ പറയുന്ന പോലെ, നമ്മൾ ചെയ്യുന്ന പോലെയോ അല്ലെങ്കിൽ നമ്മൾ വോട്ട് ചെയ്യുന്ന പോലെയോ അല്ല നമ്മുടെ ബിഗ് ബോസിലെ ബിഗ് ബോസ് എന്ന ഷോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്ത് കാണാം. അപ്പോൾ ഇതിൻ്റെ പുതിയൊരു ഇതുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോകൾ കാണാൻ വേണ്ടിയിട്ട് വീണ്ടും ബെല്ലൈക്കൺ അമർത്താൻ ഒരിക്കലും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.